സ്വാമിശരണം. സന്നിധാനത്തിലേക്ക് സ്വാഗതം. ശബരിമല ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തുലവും വ്യത്യസ്തമാണ്. നമുക്കറിയാവുന്നതുപോലെ അവിടുത്തെ ഓരോ ആചാരത്തിലുമുണ്ട് ശബരിമലയുടേതായ ചില നിയമ സംഹിതകൾ. ഉത്സവത്തിൻ്റെ കാര്യത്തിലും ശബരിമലയിൽ ചില വ്യത്യസ്തതകൾ ഉണ്ട്. നമ്മൾ കരുതുന്നത് പോലെ ഉത്സവം മീനമാസത്തിൽ നടക്കുന്ന ഉത്രം ഉത്സവം അല്ല യഥാർത്ഥത്തിലുള്ള ശബരിമല ഉത്സവം. ശബരിമലയിലെ യഥാർത്ഥ ഉത്സവം എന്ന് പറയുന്നത് മകരവിളക്ക്, അതായത് മകരസംക്രമ ദിവസമായ മകരം 1 തുടങ്ങി 5 ഗുരുതിയോടുകൂടി അവസാനിക്കുന്ന ഉത്സവമാണ്. ഒരുപക്ഷെ പ്രാചീന കാലം മുതൽക്ക് ശബരിമലയിൽ നിലനിന്നിരുന്ന ഒരു ഉത്സവവും ഇത് തന്നെയാണ്. ഇത് സംബന്ധിച്ച വിശദമായ ഒരു പ്രതിപാദ്യം നമുക്ക് കാണപ്പെടുന്നതും വാടാർ കോർണർ എന്ന ബ്രിട്ടീഷ് സർവേ, മെമ്മർ ഓഫ് ട്രാവൻകൂർ കൊച്ചിൻ സ്റ്റേറ്റ്സ് എന്ന ഒരു ബുക്കിൽ അന്ന് ആ സർവേ നടത്തിയ വാർഡും കോർണറും ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. കാര്യം അതിൽ അവർ ശബരിമലയെ പറയുന്നത് ചൗരിമുല്ല എന്നുള്ള ഒരു പേരിലാണ് ശബരിമലയെ പ്രതിപാദിക്കുന്നത്. ആ ശബരിമലയിൽ 1800 കാലഘട്ടത്തിലാണ് ഈ ഒരു സർവേ നടന്നത്. അന്നും അവിടെ ഉത്സവം നടന്നിരുന്നു. അത് ഈ മകരം, അതായത് ആ ബുക്കിൽ പറയുന്നത് ജനുവരി 10 തുടങ്ങി 15 തീരുന്ന രീതിയിലുള്ള ഉത്സവം, അല്ലെങ്കിൽ ആ ഒരു കാലയളവിൽ നടക്കുന്ന 5 ഉത്സവമാണ് മൗണ്ടൻ ഡൈറ്റീസിൻ്റെ, അതായത് മലദൈവങ്ങൾക്കായി സ്ഥാപിതമായ ആ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്നത് എന്നാണ് ആ സർവേയിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അന്നു മുതൽ തന്നെ അവിടെ ഈ ഉത്സവം ആഘോഷിച്ചിരുന്നത് മകരവിളക്ക് ഉത്സവത്തിൻ്റെ കാലഘട്ടത്തിലാണെന്ന്. ഇതിനെ ഇപ്പോൾ ഉള്ള തലമുറയ്ക്ക് ഒരുപക്ഷെ ഈ ചടങ്ങുകളെക്കുറിച്ച് കൂടുതൽ അറിവ് ഉള്ളതായി കാണപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഇപ്പോൾ ശബരിമലയിൽ പരമ്പരാഗതമായി ഇത്തരം ഉത്സവങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കുറുപ്പന്മാരുടെ കുടുംബത്തിലുള്ള ഇന്നത്തെ കാരണവരായ രതീഷ്, അദ്ദേഹം തത്വമയി ന്യൂസിനൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. സ്വാമിശരണം. ശബരിമലയിലെ മണിമണ്ഡപം മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ഉത്സവം നടത്താനായിട്ട് ഉണ്ടാക്കിയതാണ് മണിമണ്ഡപം എന്നാണ് വിശ്വാസം, ഒരു വിശ്വാസം. മണിമണ്ഡപം അയ്യപ്പസ്വാമി ശബരിമലയിൽ തപസ്സും ധ്യാനവും ഒക്കെ ചെയ്ത സ്ഥലമെന്നാണ് പറയുന്നത്. അതുകൂടാതെ 12 രാജാവിന് രാജാവിനോട് പറഞ്ഞത് ഈ അമ്പ് വന്ന് വീഴുന്ന സ്ഥലം, ക്ഷേത്രം പണിയണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്പ് വന്ന് വീണ സ്ഥലമെന്ന് പറയപ്പെടുന്നു. പിന്നെ അയ്യപ്പസ്വാമി ശാസ്താവിൽ ലയിച്ച ആ സമയത്ത് മണിമണ്ഡപത്തിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് മണിമണ്ഡപത്തിലിരുന്നാണ് ശാസ്താവിലേക്ക് ലയിച്ചത് എന്ന് പറയപ്പെടുന്നു. മനുഷ്യനായി ജനിച്ച അയ്യപ്പസ്വാമിയെ ശാസ്താവെന്ന് പറയുന്ന ദേവൻ്റെ ആ തലത്തിലേക്ക് എത്തിയ സ്ഥലം, അതുകൊണ്ട് ഇന്നും അത് പരിഭാവനമായിട്ട് ആ ശ്രേഷ്ഠതയോടുകൂടി കണ്ടുവരുന്നൊരു സ്ഥലമാണ് മാളികപ്പുറത്തുള്ള മണിമണ്ഡപം. മണിമണ്ഡപത്തിലെ ഉത്സവം എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും ശബരിമലയിലെ മകരവിളക്ക് ഉത്സവം എന്ന് പറയുന്നത് പ്രധാനമായും ശ്രീകോവിലല്ലാതെ 5 ആ ഉത്സവത്തിൽ നടക്കുന്നത്. 1 കളമെഴുത്ത്, 2 എഴുന്നള്ളത്ത്, 3 നായാട്ടുവിളി, 4 പാട്ട്, 5 ഗുരുതി. ഈ 5 ചടങ്ങുകളുമാണ് ശ്രീകോവിലല്ലാതെ പുറത്ത് പ്രധാനമായിട്ട് നടക്കുന്നത്. മകരവിളക്ക് അടിയന്തരത്തിലെ പ്രധാനപ്പെട്ട 5 ഇതിൽ കളമെഴുത്ത് നടക്കുന്നത് മണിമണ്ഡപത്തിനുള്ളിലാണ്. മകര സംക്രമ ദിവസം മുതൽ 5 ദിവാരാധനയ്ക്ക് ശേഷം കളമെഴുതാൻ തുടങ്ങും. ഓരോ ദിവസവും ഓരോ ഭാവത്തിലാണ് കളമെഴുതുന്നത്. കളമെഴുത്ത് പൂർത്തിയായതിനു ശേഷം പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തുവിടുന്ന തിരുവാഭരണ പെട്ടിയിൽ കൊടുത്തുവിടുന്ന കൊടികളും നെറ്റിപ്പട്ടവും തിടമ്പും ഉപയോഗിച്ച്, അതായത് അയ്യപ്പസ്വാമിയുടെ മീശിയുള്ള തിരുമുഖമുള്ള തിടമ്പ് ഉപയോഗിച്ച് മണിമണ്ഡപത്തിൽ നിന്ന് ഭഗവാനെ 4 18 വരെ എഴുന്നള്ളിക്കും. അത് 18 ചെന്ന് നായാട്ട് വിളിക്കും. ഈ നായാട്ട് വിളിയിൽ ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ ചരിത്രവും ഐതിഹ്യവും കൂടി ഇടകലർത്തി ഒരു പ്രത്യേക ഈണത്തിൽ 554 ശീലുകൾ വരുന്ന ഒരു കീർത്തനം പോലെ പാടുന്ന, പ്രത്യേക ഈണത്തിൽ പാടുന്ന ഒരു കീർത്തനമാണ് നായാട്ട് വിളി. ഈ നായാട്ട് വിളിയിൽ ശബരിമല ഉത്സവത്തെക്കുറിച്ചും ഈ പറയുന്ന എഴുന്നള്ളത്തിനെക്കുറിച്ചും കളമെഴുതുന്നതിനെക്കുറിച്ചും ഗുരുതിയെക്കുറിച്ചും നായാട്ടുവിളിയെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ ശബരിമലയിൽ വരുന്നതിന് പല പല നിയമങ്ങൾ വേണമെന്നും രാജാവിനോട് അയ്യപ്പൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ശബരിമല മുകളിൽ അയ്യൻ കേരളൻ കുടികൊണ്ടപ്പോൾ എന്നും
ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നായാട്ടുവിളിക്ക് ശേഷം ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് തിരികെ മണിമണ്ഡപത്തിലെത്തി ചടങ്ങുകൾ പൂർത്തിയാക്കുന്നതോടുകൂടി ഒരു ദിവസത്തെ ചടങ്ങുകൾ കഴിയും. അങ്ങനെ നാല് ദിവസം. അഞ്ചാമത്തെ ദിവസം ഈ എഴുന്നള്ളത്ത് ഇതേ അധികാര ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എഴുന്നള്ളുന്നത് ശരംകുത്തി വരെയൊക്കെയാണ്. ശരംകുത്തിയിൽ എഴുന്നള്ളിക്കുന്നതിൻ്റെ ഉദ്ദേശം ഭഗവാന്റെ ഉത്സവം കഴിഞ്ഞു. അപ്പം ഭഗവാൻ തൻ്റെ ഉത്സവത്തിന് വന്നിട്ടുള്ള ഭക്തന്മാരെ തിരിച്ചു വിടാൻ വേണ്ടി ശരംകുത്തിയിലേക്ക് പോകുന്നു. ശരംകുത്തിയിൽ നായാട്ടുവിളി അവസാനിപ്പിക്കുമ്പോൾ ഉത്സവത്തിൻ്റെ ചിഹ്നങ്ങളായ തീവെട്ടി, മേളം എന്നിവ ഒഴിവാക്കിക്കൊണ്ട് ഭഗവാൻ തൻ്റെ ഭൂതഗണങ്ങളെ കൂട്ടി തിരികെ പോരുന്നു എന്നാണ് വിശ്വാസം. ഇതാണ് ശബരിമലയിലെ മണിമണ്ഡപത്തിൽ നടക്കുന്ന ആ എഴുന്നള്ളത്തുകൾ. പിന്നീട് അവിടെയുള്ള അതിദേവതയായ ഭദ്രകാളിയെ സങ്കല്പിച്ചിട്ടാണ് ആറാം ദിവസം അവിടെ ഗുരുതി നടത്തുന്നത്. സൂചിപ്പിച്ചതുപോലെ ഒരു തലമുറയ്ക്ക് ഒരുപക്ഷേ മുഴുവൻ അറിവ് കിട്ടിയിക്കാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. കാര്യം ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ ചരിത്രം മനസ്സിലാക്കുകയും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ മനസ്സിലാക്കുകയും അവിടുത്തെ ഉത്സവം എന്താണെന്ന് മനസ്സിലാക്കുകയും ഇത്തരത്തിലുള്ള ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള നമ്മുടെ ക്ഷേത്രങ്ങളെ ഭാവിയിലെങ്കിലും സംരക്ഷിക്കപ്പെടാൻ പറ്റുള്ളൂ. ഇതിലുള്ള ഒരു അജ്ഞതയാണ് പലപ്പോഴും ആചാര ലംഘനത്തിലേക്കും ആചാര ധ്വംസനത്തിലേക്കും അല്ലെങ്കിൽ ആചാരങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ഇത്തരം അറിവുകൾ ഇത് തലമുറകൾക്ക് പകർന്നു നൽകേണ്ടതാണ്. മകരവിളക്ക് ഉത്സവത്തിന് ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി. ഈ ഒരു അവസരത്തിൽ ശബരിമലയിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പന്തളത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത് December 12 ഉച്ചയോടുകൂടിയാണ്. പന്തളത്തും ഇന്നലെ ഇത് സംബന്ധിച്ച അവലോകന യോഗം നടക്കുകയുണ്ടായി. ഭക്തജനങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഈ തീർത്ഥാടനകാലം കഴിയുന്നതുവരെ ഒരു നിയന്ത്രണം, ഈ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മറ്റ് ദർശനത്തിന് അവിടെ എത്തുന്ന ആർക്കും ദർശനം നൽകുന്ന ഒരു സമീപനം തന്നെ ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ഇന്നലെ വ്യക്തമാക്കിയത്. എന്തായാലും ഒരാഴ്ച മാത്രമാണ് മകരവിളക്ക് ഉത്സവത്തിന് ബാക്കി നിൽക്കുന്നത്. അതിൻ്റെ അന്തിമഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.